മന്ത്രസ്മരണയിൽ വില്ലു കുലച്ചതില്ലെത്ര കുറിയവർ. പിഴയ്ക്കാത്തൊരമ്പിൻ മുനകളിൽ പിന്നെയും താണങ്ങൾ എത്ര വിടഞ്ഞില്ല. എത്ര കൊലച്ചതിച്ചാതുര്യമാർന്നില്ല. എത്ര വധുക്കൾക്കു വൈധവ്യമേകിയില്ല. ഇട്ടിയിലുപേക്ഷിച്ചൊരു വധുവിൻ ചുടുവീർപ്പിൽ അന്തഃപുരമെത്ര പുകഞ്ഞില്ല. കാട്ടിയിലുപേക്ഷിച്ച സാത്വിതൻ ആത്മാവ് നീറ്റും ചിത എത്ര നാൾ നിന്നെരിഞ്ഞില്ല. എല്ലാം കഥകളായി അക്കഥകൾ തിരതല്ലും കടലായി കരളിൽ നിറഞ്ഞൊരാൾ ദർഭത്തടുക്കിട്ടു ചമ്രം പടിഞ്ഞിരുന്നൊക്കെയും താളിൽ കുറിച്ചു വെച്ചിടുവൻ. സർഗ തപസ്യയിലാണ്ടു സഹജാത ദുഃഖാനുസാരിയം മറ്റൊരു മാമുനി അരസ്വരത്തിലായി കൊല്ലരുതേ എന്നു താരാപഥത്തെ വസുന്ധരയെ പഞ്ചഭൂതങ്ങളെ ശ്രുതി സാക്ഷിയാക്കി വിളിച്ചോദിയൊരാകുലാത്മാവായ മാമുനി. താളിൽ കുറിച്ചതു തന്ത്രിലയന്വിതമാലവിക്കെ ആ ഗുരുവിൻ പദാന്തികം കൂകിയതു കേട്ടു ചൊല്ലി പഠിക്കുന്നു ഭൂമിതൻ ദൗഹിത്രരായ രണ്ടുണ്ണികൾ. ഹോമകുണ്ടത്തിൽ നിന്നും ഹവ്യഗന്ധിയം ധൂമമുയർന്ന അന്തരീക്ഷം മണക്കവേ മന്ത്രശ്രുതിയേഴും സാഗരഗീതിയിൽ മഞ്ജുകല്ലോലിനി നാദലയം പോലെ ആ മഹാകാവ്യം മനോജ്ഞമായി പാടുന്ന മാമുനീതൻ മന്ത്രഗംഭീരനാദവും ഏറ്റുപാടുന്ന കിടാങ്ങൾ തൻ സൗമ്യമാം ആർദ്രമാം സുസ്വരവും ചേർന്നലിയുന്നു. ആ തപോവാടത്തിലെ വെറും തിണ്ണയിൽ കാട്ടുമരോട്ടി വിളക്കിൻ പ്രകാശത്തിൽ ആ പാട്ടു കേട്ടു മതി വരാതെ എത്ര രാത്രികൾ പിന്നെയും പിന്നെയും വന്നുപോയി. ഒക്കെയും കേൾക്കിലും കേൾക്കാത്ത മാതിരി വൽക്കലധാരിണിയാകുമോരമ്മയും ആ മുനിപാടത്തിലെങ്ങോ ഇരുന്നുതൻ ഓർമ്മകൾ തൻ ഗുരുക്കോരോന്നഴിക്കയായി. ഉള്ളിൽ കിടന്നു കലമ്പുകയാണൊരു വില്ലൊടിയുന്നതിൻ നിർഘോഷമിപ്പോഴും. പിന്നെ സുഖദുഃഖമിന്നുന്നതങ്ങളിൽ ഒന്നുപോലാനന്ദമാർന്നു നടന്നതും. ഉള്ളിലെ സ്വപ്നഹരിണങ്ങളെ കൊല്ലെന്ന ചൊല്ലുകേട്ടാരോ വധിച്ചതും. മറ്റൊരു മാൻപേട എന്ന പോലിക്കാട്ടിലൊറ്റയ്ക്കുതാനും പരിത്യക്തയായതും. അത്യന്റെ ഉള്ളിലെ ക്രൗര്യം ഈ കാട്ടിലെ ദുഷ്ടമൃഗങ്ങൾക്കുമില്ലെന്നറിഞ്ഞതും. പൊട്ടിക്കരഞ്ഞതു ആ കരച്ചിൽ കേട്ട ദിക്കിലേക്ക് അച്ഛനെ പോലൊരാൾ വന്നതും. വത്സേ വരീകെന്നുമെല്ലേ വിളിച്ചതും ഈ താപസാശ്രമത്തിൽ താൻ അണഞ്ഞതും. വിശ്രുതമാം ശ്വശുരാലയം തോറ്റുപോം ശുശ്രൂഷയിൽ താനൊരമ്മയായി തീർന്നതും. അച്ഛനെ കാണാത്തൊരുണ്ണികൾക്കാ മുനി മുത്തച്ഛനായതും ആചാര്യനായതും. തൻ കഥയാകെ അറിഞ്ഞു കുറിക്കുവാൻ എങ്ങനെയാ മുനിക്ക എന്ന വിസ്മയം. അമ്മ തൻ കണ്ണിൽ നനവിൻ തിളക്കമായി അൻപെഴുന്നോർക്കന്യ ദുഃഖങ്ങളന്യമോ. കൈകുടുന്ന നിറഞ്ഞ തപ്താശ്രുവിൽ തൻ മുഖഛായ കാണുമ്പോലിരുന്നവൾ. പാട്ടു നിലച്ചു പതുക്കെ പതുക്കെ ആ രാത്രിയെ പിന്നിലാവെത്തിത്തലോടവേ തൻ പ്രിയനന്ദനൻ മുന്നിൽ വന്നെത്തിയതമ്മായി അറിഞ്ഞില്ലവർ വിളിക്കും വരെ. നാളെ പുലർച്ചയ്ക്ക് അയോധ്യയ്ക്കു പോകുവാനാണ് ഗുരുവിൻ നിയോഗമെന്നോതുന്നു. അമ്മയും കൂടെ വരില്ലേ എന്ന ബാല്യ നൈർമല്യമങ്ങനെ ആരാഞ്ഞു നിൽക്കവേ കെട്ടിപ്പുണർന്നുമ്മ വെക്കുകയല്ലാതെ മക്കളോടൊന്നും പറഞ്ഞതേയില്ലമ്മ. അക്കഥ ചൊല്ലി പഠിച്ചെങ്കിലും അവർക്കർത്ഥങ്ങളെല്ലാം അറിയുമാറായില്ല. എന്തിനേ അമ്മതൻ കണ്ണുകളീറനായി എന്നും ഓർത്തില്ലവർ. എന്നെന്നും ഓർമ്മയിൽ അമ്മയെന്നാൽ അശ്രുതോരാത്ത കണ്ണുകൾ, അൻപാർന്ന നിശബ്ദ വാത്സല്യലാളനം. എന്നെന്നും ഓർമ്മയിൽ അമ്മയെന്നാൽ അശ്രുതോരാത്ത കണ്ണുകൾ, അൻപാർന്ന നിശബ്ദ വാത്സല്യലാളനം. രാത്രിയും പോയി പൂർവതാരകമാനത്ത് ചുട്ടുതെളിക്കുവാൻ വന്നു. തപോവനം യാത്രയാക്കാൻ ഒരുങ്ങുന്നു ഭൂനന്ദിനി ആറ്റുനോറ്റിങ്ങു വളർത്തിയ മക്കളെ. വേദശാസ്ത്രങ്ങളിൽ അസ്ത്രശാസ്ത്രങ്ങളിലേതും സുശിക്ഷിതരാണെന്നിരിക്കലും
വില്ലും ശരങ്ങളും എന്തിയിട്ടില്ല അവർക്കുള്ളിൽ കനീവിന്റെ കാവ്യതീർത്ഥം. അട്ടുപുള്ളുണർന്നു ശുഭം നേർന്നു വനതരു ചില്ലകൾ പൂക്കളുതിർന്നു. തൻ മക്കളെ എന്ന പോൽ കാടുറ്റു നോക്കി നിന്നു ഗുരുവന്റെ നിമന്ത്രിപ്പു നിശബ്ദമിപ്പോഴും. കൊല്ലുകൊല്ലെന്നല്ലരുതരുതേ നിങ്ങൾ കൊല്ലരുതേ എന്ന മന്ത്രം മനോഹരം. മാമുനിയും തന്റെ ഒമൽക്കിടങ്ങളും ആ വനസീമയിൽ പോയി മറയും വരെ കൺകളാൽ പിന്തുടർന്നാളമ്മ തന്റെ ഉൾക്കൺകളിൽ പിന്നെയൊന്നൊന്നായി തെളിയുന്നു. തന്മക്കൾ മാമുനിയോടൊത്ത അയോധ്യയിൽ ചെന്നണയുന്നതും സിംഹാസനസ്ഥനം തൻപതി പൈതങ്ങൾ പാടുന്ന പാട്ടുകേട്ടെന്തെന്നറിയാതെ അസ്വസ്ഥനാകതും. നിർമ്മമനാമുനി ഒന്നുമോരാത്ത പോൽ നർമ്മലോലം മനസാചരിക്കുന്നതും പിന്നെ അനന്ത സമയപഥങ്ങളിൽ ചെന്നലച്ചാമന്ത്രമെങ്ങും ചരിപ്പതും. പിന്നെ അനന്ത സമയപഥങ്ങളിൽ ചെന്നലച്ചാമന്ത്രം എങ്ങും ചരിപ്പതും.